ഞാനിവിടെ ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേര് ഒരു ബസ് യാത്ര. ഇതല്പം ഒരു ഹാസ്യം, അതായത് പണ്ട് കാലത്ത് ഒരു കാലത്ത് ചെമ്മനം ചാക്കോ ശൈലിയിലുള്ള കവിതകളൊക്കെ ജനങ്ങളെ ഒരുപാട് പിടിച്ച് ഇരുത്തുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കവിതയുടെ പേര് ഒരു ബസ് യാത്ര. പട്ടണ നടുവിൽ നാരികൾ തന്നെ കൂട്ടം കണ്ടു രസിച്ചൊരു നാൾ, കിതച്ചുമിഴഞ്ഞും വന്നൊരു ബസ്സിൽ തള്ളിത്തിക്കിയകത്തു കടന്നു. ഒട്ടൊഴിഞ്ഞുള്ളൊരിപ്പിടമുണ്ടോന്ന് പരിസരമാകെ പരതും നേരം, കാലിനിട്ടൊരു ചവിട്ടതു കിട്ടി അയ്യോ എന്നു വിളിക്കും നേരം. മുന്നിൽ ഫുട്ബോൾ കളിക്കാൻ ഇടമുണ്ടല്ലോ, മുന്നിൽ പോകൂ മുപ്പിൽസേ എന്നാരോ മുഴുവത് കേട്ടു. വല്ലൊരുപാടും മുന്നിൽ പോകെ പിന്നിൽ നിന്നൊരു കുത്തും കിട്ടി, തോളത്തിട്ടൊരു തട്ടും കിട്ടി, ടിക്കറ്റ് ടിക്കറ്റ് എന്നൊരു വിളിയും കേട്ടു. പോക്കറ്റാകെ പരതിയ ശേഷം കിട്ടിയ ചില്ലറ കൺട്രാവി തന്നെ കയ്യിലെറിഞ്ഞു, ടിക്കറ്റൊന്നതു കൈകളിലാക്കി. മുകളിലെ കമ്പിയിൽ ഒന്നു പിടിക്കാൻ കുട്ടികളാകെ പാടതു പെട്ടു. സീറ്റുകൾ കിട്ടിയ ഭാഗ്യവാന്മാർ കാഴ്ചകൾ കണ്ടു രസിച്ചങ്ങിരിക്കെ, പെട്ടെന്നൊരു ഗട്ടറിൽ പെട്ടു ശകടം. നട്ടെല്ലിനു കയ്യും കൊടുത്തു ചില അയ്യോ എന്നു വിളിപ്പതു കേട്ടു. ആരടാ ഇവനു ലൈസൻസു നൽകിയതെന്നൊരലർച്ചയതു കേട്ടു. ലൈസൻസിൻ കുറ്റമല്ലതു ശപ്പ, റോഡിൻ ഗതി അത് ആയതുകൊണ്ടാ. അശരീരി പോലൊരു സ്വരമതു കേട്ടു, മുഖ്യമന്ത്രി രാജിവെക്കണം. പെട്ടെന്നൊരാളതു ഏറ്റു പിടിച്ചു, പ്രകൃതി ദുരന്തത്തിൽ റോഡു പൊളിഞ്ഞാൽ മുഖ്യമന്ത്രിക്കതയിലെന്തുണ്ടു കാര്യം. രാഷ്ട്രീയ പോരിനു കളമൊന്നൊരുങ്ങി, ഒരു നിഷ്പക്ഷമാതിയുമെങ്ങോ നിന്നെത്തി. എന്തിനു നമ്മൾ വൃഥാ കലഹിക്കുന്നു, വോട്ടുകൾ യുക്തിയിൽ ചെയ്യാം നമുക്ക് എന്നൊരു ന്യായവും അങ്ങു നിരത്തി. കാര്യങ്ങളിങ്ങനെ കൊടുമ്പിരിക്കൊള്ളുകെ ഇതച്ചുമിഴഞ്ഞും വല്ലൊരു പാടും, കോളേജ് ജംഗ്ഷൻ അണഞ്ഞു ശകടം. തള്ളിത്തിക്കി പുറത്തു കടന്നു, കുട്ടികൾ തന്നെ കൂകു വിളിയാൽ മുഖരിതമായി അവിടം ആകെ. ഞെട്ടും സത്യം ഞാനും അറിഞ്ഞു, എന്നുടെ വേഷ്ടി കാണുവാനില്ല. മുന്നിൽ പോകും മൂപ്പിൾസ് തന്നെ കുടയിൽ തൂങ്ങിപ്പോകുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനും പറഞ്ഞു, മുഖ്യമന്ത്രി രാജിവെക്കണം.